ഹായ് സ്റ്റുഡൻസ്, വിത്ത് യുവർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബി എസ് സി ഫിസിക്സ് ഫൈനൽ ഇയർ പരീക്ഷയൊക്കെ എഴുതി റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അവരെല്ലാവരും ബി എസ് സി ഫിസിക്സിന് ശേഷം ഇനി ഏത് കോഴ്സ് പഠിക്കണം എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഇത്. പല യൂണിവേഴ്സിറ്റികളും അവരുടെ പി ജി അഡ്മിഷനുള്ള എൻട്രൻസ് എക്സാമിനേഷനുകളൊക്കെ വിളിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാമിനേഷനൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ പല വിദ്യാർത്ഥികളും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ മറ്റ് പല യൂണിവേഴ്സിറ്റികളും അവരുടെ പി ജി എൻട്രൻസ് എക്സാമിനേഷനുകളുടെ അഡ്മിഷനൊക്കെ ഉടൻ തന്നെ എൻട്രൻസ് എക്സാമിനേഷനുകൾ വിളിക്കുന്നതാണ്. ബി എസ് സി ഫിസിക്സിന് ശേഷം എം എസ് സി ഫിസിക്സ് എന്നുള്ളൊരു രീതിയിലാണ് കൂടുതൽ വിദ്യാർത്ഥികളും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബി എസ് സി ഫിസിക്സിന് ശേഷം നമുക്ക് മറ്റ് പല കോഴ്സുകളും, പ്രത്യേകിച്ചിട്ട് ചെറിയ ഡ്യൂറേഷനിൽ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ പരിചയപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് ഈ ഒരു വീഡിയോ സീരീസിൽ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്ന, പഠിക്കാവുന്ന പി ജി ഡിപ്ലോമ കോഴ്സസിനെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാം. ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് തിരുവനന്തപുരം ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്ന മൂന്ന് പി ജി ഡിപ്ലോമ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ പി ജി ഡിപ്ലോമ ഇൻ കാർഡിയാക് ലബോറട്ടറി ടെക്നോളജി. അതിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് കാണാം. ബി എസ് സി ഡിഗ്രി ഓഫ് എനി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഇൻ ഇന്ത്യ വിത്ത് ഫിസിക്സ് ആസ് മേജർ ഓർ ആൻസിലറി സബ്ജക്റ്റ് വിത്ത് ആൻ അഗ്രിഗേറ്റ് മാർക്സ് ഓഫ് അറ്റ്ലീസ്റ്റ് 60%. അപ്പോൾ ഫിസിക്സ് ഒരു വിഷയമായി പഠിച്ചുകൊണ്ട് ബി എസ് സി ഡിഗ്രി പൂർത്തിയായ 60% മാർക്കുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ഒരു പി ജി ഡിപ്ലോമ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ഒരു പി ജി ഡിപ്ലോമ കോഴ്സാണ് പി ജി ഡിപ്ലോമ ഇൻ ന്യൂറോ ടെക്നോളജി. അതിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ബി എസ് സി ഫിസിക്സ് കെമിസ്ട്രി ബയോളജിക്കൽ സയൻസ് ബയോടെക്നോളജി ഓർ കമ്പ്യൂട്ടർ സയൻസ് വിത്ത് അഗ്രിഗേറ്റ് മാർക്സ് ഓഫ് അറ്റ്ലീസ്റ്റ് 60%. ബി എസ് സി ഫിസിക്സോ ബി എസ് സി കെമിസ്ട്രിയോ ബി എസ് സി ബയോളജിക്കൽ സയൻസ് ബോട്ടണി ഓർ സോളജി പ്ലാന്റ് സയൻസ് എക്സെട്രാ പിന്നെ ബയോടെക്നോളജി കമ്പ്യൂട്ടർ സയൻസ് അല്ലേ, ഈ വിഷയങ്ങളിലൊക്കെ ബി എസ് സി ഡിഗ്രിയുള്ള 60% മാർക്കോട് കൂടിയ വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു പി ജി ഡിപ്ലോമ കോഴ്സാണ് പി ജി ഡിപ്ലോമ ഇൻ മെഡിക്കൽ റെക്കോർഡ് സയൻസ്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ബി എസ് സി ഡിഗ്രി ഓഫ് എനി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഇൻ ഇന്ത്യ വിത്ത് ആൻ അഗ്രിഗേറ്റ് മാർക്സ് ഓഫ് അറ്റ്ലീസ്റ്റ് 60%. 60% മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ബി എസ് സി ഡിഗ്രി പഠിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും ഈ കോഴ്സിൽ അപ്ലൈ ചെയ്യാം, ഫിസിക്സോ കെമിസ്ട്രിയോ. അപ്പോൾ നമ്മൾ ബി എസ് സി ഫിസിക്സുകാർക്കും അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പി ജി ഡിപ്ലോമ കോഴ്സുകളിലേക്കാണ് നമുക്ക് ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ അവസരം തന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മെത്തേഡ് ഓഫ് സെലക്ഷൻ ഒന്ന് നോക്കാം. സെലക്ഷൻ വിൽ ബി സ്ട്രിക്ട്ലി ഓൺ മെറിറ്റ് ഓൺ ദ ബേസിസ് ഓഫ് പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ഒബ്റ്റെയിൻഡ് ഇൻ ദ എൻട്രൻസ് എക്സാമിനേഷൻ റിട്ടൺ ആൻഡ് വൈവ ഒക്കെ ഹെൽഡ് അറ്റ് ദ ഇൻസ്റ്റിറ്റ്യൂട്ട്. സ്പോൺസേഡ് കാൻഡിഡേറ്റ്സ് വിൽസ് ആൾസോ ഗോ ത്രൂ ദ പ്രൊസീജർ ഫോർ സെലക്ഷൻ ബട്ട് എ സെപ്പറേറ്റ് ലിസ്റ്റ് ഓഫ് ഫൈനലി സെലക്ടഡ് കാൻഡിഡേറ്റ്സ് ഫ്രം ദോസ് ഹു ക്വാളിഫൈ ഇൻ ദ എൻട്രൻസ് എക്സാമിനേഷൻ വിൽ ബി പുട്ടപ്പ്. അതായത് ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഇവർ നടത്തും, അതിന് അപ്ലൈ ചെയ്യാം നമുക്ക്. അതിൻ്റെ മാർക്കിൻ്റെയും വൈവയുടെയും അതായത് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടക്കുക. പിന്നെ മിനിമം പാസ് മാർക്സ് ഇൻ ദ ഒബ്ജക്റ്റീവ് ടൈപ്പ് റിട്ടൺ എക്സാമിനേഷൻ ഓഫ് 90 മിനിറ്റ്സ് ഡ്യൂറേഷൻ 100 questions വിൽ ബി 50% ഫോർ ആൾ. 90 മിനിറ്റ് പരീക്ഷ 100 മാർക്കിൻ്റെ ആയിരിക്കും. അതിൽ 50% മാർക്കെങ്കിലും സ്കോർ ചെയ്ത ആളുകളെ മാത്രമാണ് ഇൻ്റർവ്യൂവിന് പരിഗണിക്കുള്ളൂ എന്നുള്ളതാണ്. കാൻഡിഡേറ്റ്സ് ഹു ഹാവ് ക്വാളിഫൈഡ് ഇൻ ദ റിട്ടൺ എക്സാമിനേഷൻ വിൽ ബി ഷോർട്ട് ലിസ്റ്റഡ് ഫോർ ഇൻ്റർവ്യൂ. ഈ രീതിയിൽ നിങ്ങൾ 50% മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇൻ്റർവ്യൂവിന് സെലക്റ്റഡ് ആക്കും. ആ ഇൻ്റർവ്യൂവിൻ്റെ കൂടി മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് നിങ്ങളെ സെലക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. ഫോർ ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്ലീസ് വിസിറ്റ് അവർ വെബ്സൈറ്റ് www.scimst.ac.in ഡ്യൂറിംഗ് 1st September to 15th October. അപ്പോൾ September 1, October 15 തീയതികൾക്കിടയിലായിട്ടുള്ളൊരു തീയതിയിലായിരിക്കും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ഒരു
പി ജി ഡിപ്ലോമ കോഴ്സുകളിലേക്ക് അപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള ലിങ്ക് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ലിങ്കിൽ കയറിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാം. അതിനനുസരിച്ചിട്ട് ഹാൾ ടിക്കറ്റ് ലഭ്യമാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് വേണം നമ്മൾ പരീക്ഷ എഴുതാൻ. അവിടെ തന്നെയായിരിക്കും അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ കോഴ്സിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യുകയും പരീക്ഷ എഴുതുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. മെഡിക്കൽ രംഗത്തെ ഒരു കോഴ്സായതുകൊണ്ട് തന്നെ ജോലി സാധ്യത ഉയർന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഫിസിക്സുകാർക്ക് അല്ലെങ്കിൽ ബി എസ് സിക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടും പേരുകേട്ട ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്ന ഒരു വ്യക്തിക്ക് ജോലി നേടിയെടുക്കുക അത്രയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല. അപ്പോൾ ഈ ഒരു ഡേറ്റുകൾ നോക്കുക. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 15 വരെ ഇവരുടെ വെബ്സൈറ്റ് ഇടയ്ക്കൊന്ന് സന്ദർശിച്ച് നോക്കുക. ആപ്ലിക്കേഷൻസ് കൊടുക്കുക, പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. അതിൻ്റെ സിലബസുകളൊക്കെ വെബ്സൈറ്റിലുണ്ടാവും, അതിനനുസരിച്ചിട്ട് പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു കോഴ്സിൻ്റെ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. താങ്ക് യു.